കുറച്ച് സൂങ്ങായാണ് ഫുൾ വ്യൂ ആണ്. അപ്പോൾ ഈ സൈഡ് ലാസ്റ്റ് വേണ്ട, ഇത് കുറച്ച് ഇതായതാണ് ആണ്ട് സൈഡ് ഉള്ളിയാണ്. ശരി ആ സെറ്റ് ഇപ്പോൾ കറക്റ്റ് സെൻറ്റർ വീഡിയോ കറക്റ്റ് സെൻറ്റർ വന്നു. ചെറിയ മൈനസ് എന്തിനാണ്? ഓയിലണ്ട സിമ്പിൾ ചെയ്യണം. കൊടുക്കണം മറ്റേ ടെർമിനലാണ് ടെർമിനൽ ഷോട്ട് ചെയ്തപ്പോൾ ഒരു സകല ഉരുക്കി പോയിട്ടുണ്ട്. കുഴപ്പമില്ലല്ലോ.
പോയില്ലയോ അറിയോ ഈ കവറും സൈഡോറും എല്ലാം വെച്ച് നമുക്ക് തേങ്ങ കിട്ടുന്നുണ്ട് അതിന് മുകളിൽ അങ്ങനെ എല്ലാം ഇപ്പോൾ വിറ്റായി അങ്ങനെ ഫുൾ അന്തരായാണ് പിന്നെ ലാസ്റ്റിന് എന്തുവാ ബാസിന്റെ ഫോട്ടോ ചെയ്താൽ ബാക്കി കൊടുക്കുന്നത് നേരത്തെ നല്ല ടൈം ഫിനിഷ് ആണ് അപ്പോൾ പിന്നെ അവൻ്റെ ഫിനിഷ് ചെയ്യാൻ പിന്നെ കുറച്ച് കൊടുക്കാം പെട്രോൾ ഉണ്ട് കവറുണ്ട് അത് കുറച്ച് നിർത്തിയോ പെട്രോൾ ഇല്ല